നമ്മൾ മലയാളികൾക്ക് എന്തിനും ഏതിനും സ്വയം ചികിത്സ പതിവാണ്. ഒരു ചെറിയ പനി വന്നാൽ പോലും മെഡിക്കൽ ഷോപ്പിൽ പോയി ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള മരുന്നുകൾ വാങ്ങി കഴിക്കുകയും ചെയ്യും. ഒരു നിയന്ത്രണവുമില്ലാതെ പാരസെറ്റാമോളും ചുമയ്ക്കുള്ള മരുന്നുകളും കഴിക്കുന്നവരും നമുക്കിടയിലുണ്ട്, അതും യാതൊരു മാർഗനിർദ്ദേശവുമില്ലാതെ. എന്നാൽ അങ്ങനെ കഴിക്കുന്നവർ ഇനി സൂക്ഷിക്കണം. ചില കഫ് സിറപ്പുകൾക്ക് രാജ്യത്ത് വിലക്കേർപ്പെടുത്തി. ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് സുരക്ഷാ കാരണങ്ങളാൽ ഫോൾകോഡിൻ അടങ്ങിയ കഫ് സിറപ്പുകൾ പല രാജ്യങ്ങളും നിരോധിച്ചിരുന്നു. ഇതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്തും ഫോൾകോഡിൻ അടങ്ങിയ മരുന്നുകൾക്ക് വിലക്കേർപ്പെടുത്തി. DCGI അഥവാ ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയിൽ ഫോൾകോഡിൻ ഉപയോഗിക്കുന്നതിനെതിരെ ഡോക്ടർമാർക്കും രോഗികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന 2023 മാർച്ചിൽ ഫോൾകോഡിൻ ഉപയോഗത്തെപ്പറ്റി സുരക്ഷാ ആശങ്ക ഉയർത്തിയിരുന്നു. ശുപാർശ ചെയ്യാത്ത പ്രായത്തിൽ അനുചിതമായ അളവിൽ ഇത് അമിതമായി ഉപയോഗിക്കുന്നത് ദോഷകരമാണ്. ആസ്മ ഉള്ളവരും 6 വയസ്സിൽ താഴെ പ്രായമുള്ളവരും ഈ മരുന്ന് ഉപയോഗിക്കരുത്. ചിലരിൽ ഇത് ഗുരുതരമായ അലർജികൾ ഉണ്ടാക്കും. ഇന്ത്യയിൽ ഫോൾകോഡിന്റെ ഉപയോഗം വളരെ വ്യാപകമാണ്. മെഡിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാകുന്ന മിക്ക കഫ് സിറപ്പുകളിൽ ഇത് അടങ്ങിയിട്ടുണ്ടെന്നും വാങ്ങുമ്പോൾ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിന്റെയോ ശിശുരോഗ വിദഗ്ധന്റെയോ കുറിപ്പടി പ്രകാരം ആവശ്യമാണെങ്കിൽ മാത്രം വാങ്ങേണ്ടതുമാണ്. ഒപ്പം ഡോക്ടർമാർ നിർദ്ദേശിച്ച അളവിൽ മാത്രം ഉപയോഗിക്കുകയും വേണം. ചില രോഗികളിൽ ശസ്ത്രക്രിയകൾ വേണ്ടിവരുന്ന സാഹചര്യത്തിൽ 6 മാസത്തിനിടയിൽ ഫോൾകോഡിൻ അടങ്ങിയ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടറിനെ അറിയിക്കുകയും വേണം. മലബന്ധം, മയക്കം, ഓക്കാനം, ഛർദി എന്നിവയും വളരെ ഉയർന്ന അളവിൽ ഫോൾകോഡിൻ ഉപയോഗിക്കുന്നതിന്റെ പാർശ്വഫലമായി ഉണ്ടാകാം.